ഒരു വർഷം മുൻപ് തെന്മല പരപ്പാർ അണക്കെട്ടിൽ മുങ്ങിയ ബോട്ട് പുറത്തെടുക്കുവാൻ 2,95,000 രൂപയ്ക്കാണ് കരാർ നൽകിയിരിക്കുന്നത്. കൊല്ലം നീണ്ടകരയിൽ നിന്നുള്ളവർക്കാണ് കരാർ നൽകിയത്. ഇതിനായി ഖലാസികൾ വ്യാഴാഴ്ച എത്തുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ഇവർ എത്തിയില്ല. ബോട്ട് മുങ്ങിയപ്പോൾ മുതൽ കരക്കെടുക്കുവാൻ വനം വകുപ്പ് 4 തവണ ശ്രമിച്ചിരുന്നെങ്കിലും ബോട്ട് കരക്കെത്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ അണക്കെട്ടിൽ വെള്ളം കുറഞ്ഞതിനാൽ ബോട്ട് വെള്ളത്തിന് മുകളിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. തേക്കടി ബോട്ട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ തെന്മലയിൽ ബോട്ട് സർവീസ് നിർത്തിവച്ചിരുന്നത് തെന്മല ഇക്കോ ടൂറിസത്തിന് വൻ തിരിച്ചടിയായിരുന്നു. 45 ലക്ഷം വിലയുള്ള 75 പേർക്ക് ഇരിക്കാവുന്ന ബോട്ടായിരുന്നു മുങ്ങിയ ഉമയാർ ബോട്ട്. പുതിയ ബോട്ട് സവാരിക്കായി അനുവദിക്കുമെന്ന് ഇക്കോ ടൂറിസം പദ്ധതിയുടെ ഭാഗമായുള്ള ഉദ്ഘാടന വേളയിൽ വനംവകുപ്പ് മന്ത്രി KB ഗണേഷ് കുമാർ പറഞ്ഞിരുന്നെങ്കിലും ഇതുവരെയും നടപ്പാക്കിയിട്ടില്ല. എന്തായാലും കാലവർഷം ശക്തമാകുന്നതിന് മുമ്പ് തന്നെ ബോട്ട് കരക്കെത്തിക്കാനാണ് അധികൃതരുടെ ശ്രമം. ലൈവ് വാർത്ത, ആര്യങ്കാവ്.